Hi guys, welcome to VLearn study platform. First news, GS paper 3, science and technology related article aanu. Can this portable robot end septic tank deaths when it is deployed? So ഇവിടെ ടോപ്പിക് മാനുവൽ സ്കാവെഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മാനുവൽ സ്കാവെഞ്ചിങ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വർക്കേഴ്സിനെയാണ് നമ്മൾ മാനുവൽ സ്കാവെഞ്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ക്ലീനിങ് നടത്തുമ്പോഴേക്കും ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലേ. സോ മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെൻറ്റിൻ്റെ ഡേറ്റാസ് പ്രകാരം ഏകദേശം 19 സ്റ്റേറ്റിൽ നിന്നും യൂണിയൻ ടെറിട്ടറിയിൽ നിന്നും ഇൻ ടോട്ടൽ 340 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഈ ഒരു മരണ റേറ്റ് മാത്രമല്ല ഇഷ്യൂ എന്ന് പറയുന്നത്. മാനുവൽ സ്കാവെഞ്ചിങ് എന്ന് പറയുമ്പോഴേക്കും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ളൊരു തൊഴിലാണോ? ഒരിക്കലുമല്ല അല്ലേ. ഒരു ഹ്യൂമൻ്റെ ഡിഗ്നിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ് ഈ ഒരു മാനുവൽ സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ തന്നെ ഇതിലൊരു കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള രീതികളുമുണ്ടല്ലേ. സോ നമുക്കറിയാം, ട്രഡീഷണലി തന്നെ ചില കമ്മ്യൂണിറ്റിക്ക് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ളൊരു തൊഴിലും കൂടിയായിരുന്നു ഇതില്ലേ. സോ ഇത്തരത്തിലുള്ള സ്റ്റിഗ്മാസും ഇതിൽ ഉണ്ട്. സോ ഇത് പരിഹരിക്കാനായിട്ടാണ് IIT മദ്രാസിൽ അവിടുത്തെ മെക് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു റോബോട്ടിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു റോബോട്ട് എന്ത് ചെയ്യും? ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യും. സോ ഈ ഒരു റോബോട്ടിൻ്റെ പേരാണ് ഹോമോസെപ്പ് എന്ന് പറയുന്നത്. ഹോമോസെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമോജീനൈസർ ഓഫ് സെപ്റ്റിക് ടാങ്ക് ആണ്. സോ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലൊരു ഷാഫ്റ്റ് ഉണ്ട്. ഈ ഒരു ഷാഫ്റ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ബ്ലേഡുമുണ്ട്. സോ ഈ ഒരു ബ്ലേഡ് പിന്നീട് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു അംബ്രല്ല ആയിട്ട് മാറും. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അംബ്രല്ല ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു ഇൻവേർട്ടഡ് അംബ്രല്ല എന്ന് പറയുമ്പോഴേക്കും ഒരു കുടം പോലെ നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ സെപ്റ്റിക് ടാങ്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റും. ഈ ഒരു മാനുവൽ സ്കാവെഞ്ചിങ് ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കാനുള്ള റീസൺസ് എന്താണ്? ആ ഒരു റീസൺസ് എന്താണെന്നൊന്ന് കമൻ്റ് ചെയ്യട്ടോ. സോ ഈ ഒരു മാനുവൽ സ്കാവെഞ്ചിങ് തടയാനായിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റെപ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദി പ്രോഹിബിഷൻ ഓഫ് എംപ്ലോയ്മെൻറ്റ് എസ് മാനുവൽ സ്കാവെഞ്ചേഴ്സ് ആൻഡ് ദെയർ റീഹാബിലിറ്റേഷൻ അമെൻമെൻറ്റ് ബിൽ 2020. സോ ഇതിൽ അമെൻമെൻ്റ് എന്ന് പറയുന്നുണ്ട്. സോ അമെൻമെൻറ്റ് കൊണ്ടുവരണമെങ്കിൽ മുമ്പൊരു ആക്ട് ഉണ്ടായിരിക്കണം അല്ലേ. സോ ആ ഒരു ആക്ടാണ് 2013 ആക്ട്, ദ പ്രോഹിബിഷൻ ഓഫ് എംപ്ലോയ്മെൻ്റ് ആസ് മാനുവൽ സ്കാവെഞ്ചേഴ്സ് ആൻഡ് ദെയർ റീഹാബിലിറ്റേഷൻ ആക്ട് 2013. ഈ ഒരു ആക്ടിൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്ന് അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഈ ഒരു ബില്ലിൽ മെയിനായിട്ട് പ്രൊപ്പോസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സീവേജ് ക്ലീനിങ് എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് മെക്കനൈസ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സോ ഈ ഒരു പ്രൊപ്പോസൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇത് ബില്ലായിട്ട് തന്നെ കിടക്കുകയാണ്, ക്യാബിനറ്റ് അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കൂടാതെ തന്നെ പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റി ആക്ട് ഉണ്ട്. സോ ഈ ഒരു ആക്ട് മെയിനായിട്ട് എന്താണ്, മൈനോറിറ്റീസിന് എതിരായിട്ടുള്ള ഈ ഒരു അട്രോസിറ്റി ഒഴിവാക്കാൻ വേണ്ടിയുള്ള ആക്ടാണ് അല്ലേ. സോ 1989 ഈ ഒരു ആക്ടിലേക്ക് ഈ ഒരു സാനിറ്റേഷൻ വർക്കേഴ്സിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടുന്ന കാര്യങ്ങളും കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സാനിറ്റേഷൻ വർക്കേഴ്സ് എന്ന് പറയുമ്പോഴേക്കും മാനുവൽ സ്കാവെഞ്ചേഴ്സും വരും. എന്തുകൊണ്ട് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റി ആക്ടിൽ ഉൾപ്പെടുത്തി? നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പം നമ്മൾ ഈ ഒരു മാനുവൽ സ്കാവെഞ്ചേഴ്സ് ആ ഒരു വർക്കേഴ്സിനെ നോക്കുവാണെങ്കിൽ, ഇതിലൊരു 90% വർക്കേഴ്സും ഷെഡ്യൂൾ കാസ്റ്റിൽ നിന്നുള്ളവരാണ്. സോ ഇതെന്ന് പറഞ്ഞത് എന്താണ്, പണ്ട് എന്താണ് ഇത്തരത്തിൽ മാനുവൽ സ്കാവെഞ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഒക്യുപ്പേഷനായിട്ട് മൈനോറിറ്റീസിന് ഡെസിഗ്നേറ്റ് ചെയ്ത് കൊടുത്തിരുന്നതാണ് അല്ലേ. അതിൻ്റെ ഒരു ലാൻഡ് മാർക്കും ഒരു എന്താണ് റെപ്പറ്റീഷനുമാണ് ഇപ്പോഴും ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്നത്. സോ ഇതുകൊണ്ടാണ് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റി ആക്ടിൽ ഇത്തരത്തിൽ സാനിറ്റേഷൻ വർക്കേഴ്സിനെ കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്തത്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഫായി മിത്ര സുരക്ഷാ ചലഞ്ചാണ്. ഈ ഒരു സഫായി മിത്ര സുരക്ഷാ ചലഞ്ച് ലോഞ്ച് ചെയ്തത് മിനിസ്ട്രി ഓഫ് ഹൗസിംഗ് ആൻഡ് അർബൻ അഫെയർ ആണ്. 2020 ഈ ഒരു ചലഞ്ച് ലോഞ്ച് ചെയ്യുന്നത്. സോ 2020 നവംബർ 19 ഇത് ലോഞ്ച് ചെയ്യുന്നത്. നവംബർ 19 എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ടോയ്ലറ്റ് ഡേ ആണ്. സോ ഇത്തരത്തിലുള്ള ഫാക്ടുകൾ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്തു വെക്കുക. സോ ഈ ഒരു സഫായി മിത്ര സുരക്ഷ ചലഞ്ച് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് എല്ലാ സ്റ്റേറ്റിനും യൂണിയൻ ടെറിട്ടറിക്കും കൊടുക്കുന്ന ഒരു ചലഞ്ചാണ്. അതായത് ഏപ്രിൽ 2021 കൂടി ഈ ഒരു സീവർ ക്ലീനിങ് എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് മെക്കനൈസ് ചെയ്യാനുള്ള ഒരു ചലഞ്ചാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ട് സ്വച്ഛത അഭിയാൻ ആപ്പാണ്. സോ ഇത്തരത്തിലുള്ള വർക്കേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, ജിയോ ടാഗ് ചെയ്യുക. സോ ഇത്തരത്തിലുള്ള ഡേറ്റാസ് കളക്ട് ചെയ്യുന്ന ഒരു ആപ്പാണ് സ്വച്ഛത അഭിയാൻ ആപ്പ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS paper 2 ഹെൽത്ത് റിലേറ്റഡ് ആർട്ടിക്കിളാണ്. പാക്സ്ലോവിഡ് മേ ബി ഹ്യൂജ് അഡ്വാൻസ്മെൻറ്റ് ഫോർ ഓൾ കൊറോണ വൈറസസ്.
സോ ഈ ഒരു പാക്സിലോവിഡ് എന്ന് പറഞ്ഞതിന് ഒരു ആൻറ്റിവൈറൽ തെറാപ്പിയാണ്. സോ നമുക്കറിയാം ഈ ഒരു വൈറസിൻ്റെ റെപ്ലിക്കേഷന് സഹായിക്കുന്നത് പ്രോട്ടിയെ ആണ്. സോ ഈ ഒരു പ്രോട്ടിയേസിൻ്റെ ആ ഒരു ഇൻഹിബിറ്ററായിട്ട് ആക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പാക്സിലോവിഡ് എന്ന് പറയുന്നത്. സോ വൈറസിന് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറലി ആണ്. സോ ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് മെയിനായിട്ട് ആ ഒരു ഇൻഫെക്ഷൻ്റെ ആ ഒരു ഫസ്റ്റ് സൈൻ കാണിക്കുന്ന ടൈമിലാണ് ഇത് ഓറലി അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫുള്ളി വാക്സിനേറ്റഡ് ആയതിനു ശേഷം ഒരു ബൂസ്റ്റർ ഡോസ് പോലത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഫൈസർ ആണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ ഫൈസർ കമ്പനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രാജ്യങ്ങളുമായിട്ട് ഇത്തരത്തിലുള്ള പർച്ചേസ് എഗ്രിമെൻറ്റ്സ് സൈൻ ചെയ്തു എന്നാണ് പറയുന്നത്. സോ പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂയിൽ ഇത്തരത്തിൽ പാക്സിലോവിഡ് ഒരു ആൻറ്റി വൈറൽ തെറാപ്പിയാണ്, പ്രോട്ടിയേസ് ഇൻഹിബിറ്റർ ആണ് എന്നൊക്കെ ഓർത്ത് വെക്കുക. ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഓറലി ആണ്. സോ നമുക്ക് എന്താണ് ആ ഒരു ഫസ്റ്റ് സൈൻ ഓഫ് ഇൻഫെക്ഷനിലാണ് ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഫാക്ടുകൾ ഓർത്ത് വെക്കുക. നെക്സ്റ്റ് ആർട്ടിക്കൽ ജി എസ് പേപ്പർ 3 എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ് വാമിംഗ് എർത്ത്. സോ ഈ ഒരു ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ടോപ്പിക്കാണ്. സോ നേച്ചർ കമ്മ്യൂണിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റഡിയെ പറ്റിയാണ് പറയുന്നത്. സോ ഈ ഒരു വേൾഡിലുള്ള ഏകദേശം 9,000 സോയിൽ സാമ്പിൾസ് ആണ് എന്ത് ചെയ്തത് ഈ ഒരു സയൻറ്റിസ്റ്റ് പഠനങ്ങൾ നടത്തിയത്. സോ ഈ ഒരു പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടുമ്പോഴേക്കും ഈ ഒരു സോയിലിൽ നിന്നുള്ള ആ ഒരു കാർബൺ സ്റ്റോറേജിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരും. സോ സോയിലിൽ നിന്ന് കാർബൺ റിലീസ് ചെയ്യപ്പെടുകയാണല്ലേ. സോ ഒരു സൈഡിൽ ടെമ്പറേച്ചർ കൂടുന്നു, മറ്റേ സൈഡിൽ ഈ ഒരു സ്റ്റോർ ചെയ്ത കാർബൺ എന്ത് ചെയ്യാണ്, എമിറ്റ് ചെയ്യുകയാണ്. സോ കാർബൺ എമിഷൻസ് വരികയാണ്. സോ ഇതിൻ്റെ റിസൾട്ട് എന്താണ്, ഗ്ലോബൽ വാർമിംഗ് ആണ്. കാരണം ഒരു ഡ്യുവൽ എഫക്റ്റ് അല്ലേ ഉണ്ടാവുന്നത്. നമുക്ക് കാർബൺ സ്റ്റോർ ചെയ്യാൻ പറ്റണം, എമിഷൻസ് അനുസരിച്ച് കാർബണിനെ സ്റ്റോർ ചെയ്യാൻ പറ്റിയാലേ നമുക്ക് ഈ ഒരു ഗ്ലോബൽ വാർമിങ്ങിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു സോയിലിൽ നിന്ന് ടെമ്പറേച്ചർ കൂടുമ്പോഴേക്കും എന്ത് ചെയ്യും, കാർബൺ എമിറ്റ് ചെയ്യും. സോ ഓരോ സോയിൽ ടൈപ്പിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതികളാണുള്ളത്. അതായത് ഈ ഒരു സോയിലിൽ നിന്ന് റിലീസ് ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമൗണ്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു സോയിലിൻ്റെ ടൈപ്പിനെ ആയിരിക്കും. സോ ക്ലേ എന്ന് പറയുന്ന ആ ഒരു കണ്ടൻറ്റ് കുറവുള്ള മണ്ണുകളിൽ കാർബണിൻ്റെ ആ ഒരു എമിഷൻസ് വളരെ കൂടുതലായിരിക്കും. സോ ക്ലേ റിച്ച് ആയിട്ടുള്ള സോയിലാണ് കാർബൺ സിങ്ക് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ ജി എസ് പേപ്പർ 3 സയൻസ് ആൻഡ് ടെക്നോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ് ടൂത്ത് പ്രിൻസ്. സോ ഈ ഒരു ആർട്ടിക്കിളിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലുകളുടെ ആ ഒരു ഫോർമേഷൻ ഉണ്ടല്ലോ, പ്രൈമറി ടീത്തിൽ ഉണ്ടാവുന്ന ഗ്രോത്ത് മാർക്സിൻ്റെ തിക്നെസ് വെച്ചിട്ട് കുട്ടികളുടെ ആ ഒരു മെൻ്റൽ ഹെൽത്തിൻ്റെ റിസ്കിനെ പറ്റി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ്. സോ ഈ ഒരു പല്ലും മെൻ്റൽ ഹെൽത്തും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു മരം നോക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഓരോ ആനുവൽ സ്റ്റേജസ് നോക്കുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ആനുവൽ റിങ്സ് നോക്കുമ്പം നമുക്കതിൻ്റെ ആ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പാസ്റ്റിലുള്ള ക്ലൈമറ്റിനെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റുമില്ലേ. സോ സിമിലറായിട്ട് ഫിസിക്കലായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ, ഫിസിക്കൽ സ്ട്രെസ് എന്ന് പറയുമ്പോൾ അത് മെൻ്റൽ ഹെൽത്ത് ആണ് അല്ലേ. സോ ഈ ഒരു ഫിസിക്കൽ സ്ട്രെസ് എന്ത് ചെയ്യും, ഈ ഒരു പല്ലുകളിലെ ആ ഒരു ഇനാമൽ ഫോർമേഷനെ നല്ല രീതിയിൽ ബാധിക്കും. അങ്ങനെ ബാധിക്കുമ്പോഴേക്കും എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പല്ലുകളിൽ ലൈൻസുകൾ ഉണ്ടാവും. ഈ ഒരു ലൈൻസിൻ്റെ തിക്നെസ് അനുസരിച്ചായിരിക്കും എത്രത്തോളം സ്ട്രെസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ സ്ട്രെസ് എന്ന് പറയുമ്പോഴേക്കും എന്താണ്, മെൻ്റൽ ഹെൽത്ത് റിസ്ക് ആണല്ലേ. സോ ഇങ്ങനെ കുട്ടികളുടെ പല്ലുകളിലുള്ള ആ ഒരു ഗ്രോത്ത് ലൈനിൽ നിന്ന് ആ ഒരു മെൻ്റൽ ഹെൽത്തിൻ്റെ റിസ്കിൻ്റെ ഡെവലപ്മെൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ആർട്ടിക്കിൾ ജി എസ് പേപ്പർ 3 എക്കണോമി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ആർ ബി റിപ്പോർട്ട് ഫൈൻ 600 ഇലീഗൽ ലോൺ ആപ്സ് ഓപ്പറേറ്റിംഗ് ഇൻ ഇന്ത്യ. സോ ഇലീഗൽ ലോൺ ആപ്പുകളെ പറ്റിയാണ് പറയുന്നത്. സോ നമുക്കറിയാം COVID-19 ആ ഒരു പാൻഡമിക് ടൈം വന്നതോടുകൂടി ഒരുപാട് പേര് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. നമ്മളിപ്പോൾ ഫുഡാണെങ്കിലും ക്ലോത്ത്സ് ആണെങ്കിലും എല്ലാം തന്നെ എല്ലാവരും എന്താണ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പഠിച്ചു. സോ ഈ ഒരു ഡിജിറ്റൽ ബേസ് കൂടുമ്പോഴേക്കും എന്ത് ചെയ്യും, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസും കൂടും. സോ നമുക്കറിയാം ഒരു COVID-19 വന്നതോടുകൂടി ഒരുപാട് പേരുടെ ആ ഒരു ലൈവ്ലിഹുഡ് ആണെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും എല്ലാം തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ. സോ അവരുടെ ഫാമിലി നീഡ്സിനും ഹെൽത്ത് നീഡ്സിനും വേണ്ടി പലരും ലോൺ എടുക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നോർമൽ ലോൺ മെക്കാനിസം നോക്കുവാണെങ്കിൽ ഒരുപാട് പേപ്പേഴ്സ് വർക്ക്സ് കാര്യങ്ങളും ഒക്കെ ഡിലേ പ്രോസസ്സ് ഉണ്ട് ഇല്ലേ. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഈസി ആയിട്ട് വളരെ ക്വിക്കറായിട്ട് ലോൺസ് കിട്ടുന്നത്. സോ വളരെ ഫാസ്റ്ററായിട്ട് ലോൺ അപ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് ആളുകൾ ഇതിലേക്ക് ട്രാപ്പ് ആകപ്പെടുന്നു. സോ ആർ ബിയുടെ വർക്കിംഗ് ഗ്രൂപ്പ്
ഡിജിറ്റൽ ലെൻഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്, ഡിജിറ്റൽ ലെൻഡിങ് എന്ന് പറയുമ്പോഴേക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്, മൊബൈൽ ആപ്സുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റാസ് നോക്കിയപ്പോൾ ഇന്ത്യയിൽ ഏകദേശം 600 ഇല്ലീഗൽ ലോൺ ആപ്സ് ഉള്ളതായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഇതുകൂടാതെ തന്നെ RBIക്ക് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഒരു പോർട്ടലുണ്ട്. അതായത് നമ്മുടെ പബ്ലിക്കിന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള പോർട്ടലുണ്ട്. ആ ഒരു പോർട്ടലിൻ്റെ പേരാണ് സജീത് എന്ന് പറയുന്നത്. സോ ഈ ഒരു പോർട്ടലിൽ ഏകദേശം 2562 കംപ്ലയിൻസ് ആണ് വന്നിട്ടുള്ളത്. സോ ഏറ്റവും കൂടുതൽ കംപ്ലയിൻസ് റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്ര സ്റ്റേറ്റിൽ നിന്നാണ്. ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ലെൻഡിങ് ആപ്സിൻ്റെ ഇഷ്യൂസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു റെഗുലേറ്ററി ബോഡിയും എന്ത് ചെയ്തില്ല, ഇതിനെ കൺട്രോൾ ചെയ്യുന്നില്ല. ഒരു റെഗുലേറ്ററി ബോഡിയുടെ അണ്ടറിൽ വരുന്നതല്ല ഈ ഒരു ലെൻഡിങ് മെക്കാനിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലീഗൽ പ്രൊട്ടക്ഷൻ ഇല്ല എന്ന് ഓർത്ത് വെക്കുക. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, വളരെ ക്വിക്കറായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കടം അല്ലെങ്കിൽ കാശ് ആവശ്യമുള്ളവർ ഈസി ആയിട്ട് എന്ത് ചെയ്യും, അട്രാക്ട് ചെയ്യപ്പെടും. പക്ഷേ ഹൈ റേറ്റിലുള്ള ഇൻട്രസ്റ്റ് ആണ് ചാർജ് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ എന്താണ്, ലോൺ എഗ്രിമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും, ഹിഡൻ ചാർജസ്, അഡീഷണൽ ആയിട്ടുള്ള ഹിഡൻ ചാർജസും എന്ത് ചെയ്യും, ഡിമാൻഡ് ചെയ്യും. ഇനി ഇവരുടെ ഒരു റിക്കവറി മെക്കാനിസം, അതായത് തിരിച്ച് ലോൺ തിരിച്ച് അടപ്പിക്കാനുള്ള ഒരു മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. പല രീതിയിലുള്ള അബ്യൂസ്, ഹറാസ്മെൻ്റ് ഒക്കെയാണ് നടക്കുന്നത്. ഇത് കാരണം ഒരുപാട് സൂയിസൈഡും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു എഗ്രിമെൻറ്റിൽ പ്രകാരം എന്താണ്, ഓൺലൈൻ എഗ്രിമെൻറ്റ്സിലൂടെയാണല്ലോ ലോൺ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എഗ്രിമെൻറ്റ് പ്രകാരം നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസിനെ ആക്സസ് ചെയ്യാനുള്ള കാര്യങ്ങളും യൂസ് ചെയ്യാറുണ്ട്. സോ നമ്മുടെ ഡേറ്റാസ് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള മെക്കാനിസംസും ഉണ്ട്. സോ ഈ ഒരു ബോറോവേഴ്സിൻ്റെ ആ ഒരു മൊബൈൽ ഫോൺസിൻ്റെ ആ ഒരു പ്രൈവസിയെ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് RBIയുടെ 6 കമാൻഡ്സ് ഓർത്ത് വെക്കുക. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു ഡിജിറ്റൽ ലെൻഡിങ് പ്ലാറ്റ്ഫോംസിൽ എൻഗേജ് ചെയ്യുന്ന ഏജൻറ്റുകൾ അവർ ഏത് ബാങ്കിൻ്റെ വെബ്സൈറ്റിലാണ്, അല്ലെങ്കിൽ ഏത് NBFC ആണ്, NBFC എന്ന് പറയുമ്പോഴേക്കും നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനി, ഏത് കമ്പനിയാണ്, ആ ഒരു ഡിജിറ്റൽ ലെൻഡിങ് പ്ലാറ്റ്ഫോമിന് ഒരു പേരുണ്ടായിരിക്കണം. ആ ഒരു പേര് ഒപ്പം തന്നെ ആ ഒരു വെബ്സൈറ്റും എന്ത് ചെയ്യണം, ഡിസ്ക്ലോസ് ചെയ്യണം. ഇനി ലോൺ സാങ്ഷൻ ആയിക്കഴിഞ്ഞാൽ ആ ഒരു സാങ്ഷൻസ് അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ലോൺ എഗ്രിമെൻറ്റ് കൊണ്ടുവരണം. അതായത് എക്സിക്യൂഷന് മുമ്പ് ഒരു സാങ്ഷൻ ലെറ്റർ ഈ കടം വാങ്ങുന്ന ആൾക്കാർക്ക് കൊടുക്കണം. അതിൽ ആ ഒരു കൺസേൺഡ് ആയിട്ടുള്ള ആ ഒരു ബാങ്കിൻ്റെ ഹെഡ് നെയിമും ഒപ്പം തന്നെ എന്താണ് ആ ഒരു NBFC ആണെങ്കിൽ ആ ഒരു NBFCയെ പറ്റിയും മെൻഷൻ ചെയ്തിരിക്കണം. ഇത് കൂടാതെ തന്നെ പിന്നീട് ലോൺ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോൺ എഗ്രിമെൻറ്റ് ഉണ്ടായിരിക്കണം. ആ ഒരു കോപ്പിയും എന്ത് ചെയ്യണം, ഈ ഒരു ബോറോവറിന് പ്രൊവൈഡ് ചെയ്യണം. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ലെൻഡിങ് പ്ലാറ്റ്ഫോം മോണിറ്റർ ചെയ്യാനുള്ള കാര്യങ്ങളും മെക്കാനിസംസും കൊണ്ടുവരണം. ഒപ്പം തന്നെ എന്താണ്, നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടുന്ന അവെയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പബ്ലിക്കിന് അറിഞ്ഞുകൂടാ ഇത്തരത്തിലുള്ള എന്താണ് എക്കണോമി പരമായിട്ടുള്ള എന്തെങ്കിലും ഫ്രോഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം. അതായത് ഈ ഒരു RBIയുടെ പോർട്ടലിനെ പറ്റിയോ അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയോ ഒന്നും അവെയർനെസ് ഇല്ല. സോ പബ്ലിക്കിലേക്ക് ഇത്തരത്തിലുള്ള അവെയർനെസ് എത്തിക്കുക, അതായത് ഗ്രീവൻസ് റിഡ്രസൽ മെക്കാനിസംസ് കൊണ്ടുവരിക, അതിനായിട്ടുള്ള അഡിക്വേറ്റ് എഫേർട്ടുകൾ കൊണ്ടുവരിക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് RBIയുടെ 6 കമാൻഡ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 3 എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ഇൻഡോർ കീപ്സ് ക്ലീനസ്റ്റ് സിറ്റി ടാഗ് ഫോർ 5th ഇയർ. സോ ഈ ഒരു ആർട്ടിക്കിളിൽ സ്വച്ഛ് സർവേഷൻ അവാർഡ്സിനെ പറ്റിയാണ് പറയുന്നത്. സോ ഈ ഒരു 2021 അവാർഡ്സുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫോഗ്രാഫി കാണാം. സോ ലാസ്റ്റ് 5 വർഷമായിട്ട് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ഇൻഡോറാണ്. സോ ഇന്ത്യയിലെ ക്ലീനസ്റ്റ് സിറ്റി എന്ന് പറയുന്നത് ഇൻഡോറാണ്. സെക്കൻഡ് പൊസിഷനിൽ സൂററ്റ് ഉണ്ട്. ലാസ്റ്റ് ഇയറിൽ 14th റാങ്ക് ആയിരുന്നു. ഇപ്പം സൂററ്റിന് സെക്കൻഡ് പൊസിഷൻ ഉണ്ട്. ഒപ്പം തന്നെ വിജയവാഡ 6th റാങ്കിങ്ങിലാണുള്ളത്. ഗ്രേറ്റർ ഹൈദരാബാദ് മുമ്പ് കഴിഞ്ഞ വർഷം 35th റാങ്ക് ആയിരുന്നു, ഈ വർഷം 65th റാങ്കാണ്. സോ ചില റീജിയൻസിൽ ഇത്തരത്തിൽ എന്താണ് റാങ്കിങ് എന്താണ് പിന്നിലോട്ട് വരുന്നുണ്ടല്ലേ. സോ ഈ ഒരു ഗ്രേറ്റർ ഹൈദരാബാദൊക്കെ നോക്കുവാണെങ്കിൽ മുമ്പ് 35 ഇപ്പോൾ എന്താണ് 65 പോയി. സോ ഈ ഒരു ഗാർബേജ് കൂടുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു സ്വച്ഛ് സർവേഷൻ അവാർഡ്സ് ഓർഗനൈസ് ചെയ്യുന്നത് യൂണിയൻ മിനിസ്ട്രി ഓഫ് ഹൗസിംഗ് ആൻഡ് അർബൻ അഫെയർ ആണ്. വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ക്ലെൻലിനെസ് സർവേ ആണ് സ്വച്ഛ് സർവേഷൻ സർവേ എന്ന് പറയുന്നത്. സോ സ്റ്റേറ്റും യൂണിയൻ ടെറിട്ടറിയിലുമുള്ള പെർഫോമൻസ് ആണ് അനലൈസ് ചെയ്യുന്നത്. സോ ഈ ഒരു 2021 ക്ലീനസ്റ്റ് സിറ്റിയായിട്ട് ഇൻഡോർ വന്നു. ക്ലീനസ്റ്റ് സ്റ്റേറ്റായിട്ട് ഛത്തീസ്ഗഡാണ് വന്നത്. 3rd time വീണ്ടും എന്താണ് ഛത്തീസ്ഗഡ് ഇങ്ങനെ കൺസിക്യൂട്ടീവായിട്ട് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പൊസിഷനിലേക്ക് നിലനിൽക്കുന്നത്.
ഒപ്പം തന്നെ ക്ലീനസ്റ്റ് ഗംഗാ സിറ്റി ആയിട്ട് വാരണാസിയാണ് വരുന്നത്. നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആണല്ലേ. ഇത് കൂടാതെ തന്നെ എന്താണ് ഇപ്പോൾ സിറ്റീസ് നോക്കുവാണെങ്കിൽ മാക്സിമം ഒരു 100 അർബൻ ലോക്കൽ ബോഡീസ് ഉള്ള സിറ്റീസാണ് നമ്മൾ മേജറായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഫായി മിത്ര സുരക്ഷാ ചലഞ്ച്, നമ്മൾ ഈ ഒരു ചലഞ്ചിനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചലഞ്ചിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അങ്ങനെ ഈ ഒരു സഫായി മിത്ര സുരക്ഷാ ചലഞ്ചിൻ്റെ പ്രകാരം സ്വച്ഛ് അമൃത് മഹോത്സവ് കണ്ടക്ട് ചെയ്യും. ഇതിൽ എന്താണ് ഈ ഒരു സാനിറ്റേഷൻ വർക്കേഴ്സിന് വേണ്ടുന്ന ആ ഒരു ട്രിബ്യൂട്ടും കൂടിയാണ് കൊടുക്കുന്നത്. സ്റ്റേറ്റിലാണെങ്കിലും യൂണിയൻ ടെറിട്ടറിയിലാണെങ്കിലും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് കാണിക്കുന്നുണ്ട്. ഈ ഒരു നോർത്ത് ഈസ്റ്റ് റീജിയൻ നോക്കുവാണെങ്കിൽ എല്ലാ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാണാം. ഇത് കൂടാതെ തന്നെ 1800 അർബൻ ലോക്കൽ ബോഡീസ് സാനിറ്റേഷൻ വർക്കേഴ്സിന് വേണ്ടുന്ന വെൽഫെയർ ബെനിഫിറ്റ് സ്കീമുകൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ 1500 സിറ്റികളിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ബാഗിൻ്റെ സെയില്, യൂസ്, സ്റ്റോറേജ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബാൻ ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബാഗ് എന്ന് പറയുമ്പോഴേക്കും നോൺ ബയോ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ബാഗുകളാണ് ബാൻ ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ 3000 സിറ്റി അഡ്മിനിസ്ട്രേഷൻ ഈ ഒരു പ്ലാസ്റ്റിക് ബാഗിൻ്റെ ബാനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ ഇതെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാൻഡമിക് ടൈം അല്ലെങ്കിൽ COVID-19 ടൈമിലാണ് സാനിറ്റേഷൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് തന്നെ മനസ്സിലാക്കിയത്. സോ നമുക്ക് ഈ ഒരു സാനിറ്റേഷൻ എന്ന് പറയുമ്പോഴേക്കും കമ്മ്യൂണിക്കബിൾ ആയിട്ടുള്ള ഡിസീസസിന് മാത്രമല്ല വെക്ടർ ബോൺ ആയിട്ടുള്ള ഡിസീസസ് ഉണ്ടല്ലോ. അതായത് ഇപ്പം നമുക്കറിയാം ഇപ്പം മലേറിയ ആണെങ്കിലും ചിക്കൻ ഗുനി ആണെങ്കിലും യെല്ലോ ഫീവർ ആണെങ്കിലും ഇതൊക്കെ എന്ന് പറയുന്നത് വെക്ടർ ബോൺ ആയിട്ടുള്ള ഡിസീസ് ആണല്ലേ. ഇത്തരത്തിലുള്ള ഡിസീസസിനെ ഒഴിവാക്കണമെങ്കിലും നമ്മുടെ ആ ഒരു പരിസരമാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിലും പ്രോപ്പറായിട്ട് വൃത്തിയുള്ളതായിരിക്കണം. സോ സാനിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തിൽ അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇത്തരത്തിലുള്ള പ്രോഗ്രാമിൻ്റെ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് സെക്ടറിലായിരിക്കും കൂടുതൽ ബെനിഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇതോടുകൂടി ഇന്നത്തെ ടോപ്പിക് എല്ലാം തന്നെ കൺക്ലൂഡ് ചെയ്യുകയാണ്. Thank you so much.